ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞങ്ങളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് അതിനെ ചൂടാക്കി അതിലേക്ക് അരിയിട്ട് കൊടുക്കാനാണ് പോകുന്നത്. ഫ്രൈഡ് റൈസിന് വേണ്ട ചിക്കന് പോൺസ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്രൈഡ് റൈസിന് വേണ്ട ചിക്കൻ ഞാൻ ഇവിടെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് സോയാ സോസും കൂടി അതിലേക്ക് ചേർത്തെടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്തെടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർത്തെടുക്കാം. ഇനി ആവശ്യത്തിന് കോൺഫ്ലവർ ചേർത്തെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ആ മസാലകളെല്ലാം ചിക്കനിൽ നന്നായി പിടിക്കുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കാൻ തുടങ്ങി അതിലേക്ക് ലേശം എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ അരി മുഴുവനായി ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിനെ ഞങ്ങൾ കുറച്ച് സമയം ഇളക്കി കൊടുക്കുന്നുണ്ട്. അരി വേവിക്കാൻ വെച്ചതിലേക്ക് ഒരു മാഗി ക്യൂബ്സ് ഇട്ടെടുക്കാം. മാഗി ക്യൂബ്സ് പൊടി പൊടിയായിട്ടാണ് ഇട്ടെടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. റൈസ് നല്ല തിളച്ച് വരുന്നുണ്ട്. ഈ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ വെച്ചെടുക്കാം. കുറച്ച് എണ്ണയാണ് വേണ്ടത്. ഇപ്പം ഞാനിവിടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചോറ് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. വെള്ളം ഊറ്റുന്ന ഒരു പാത്രത്തിൽ ചോറിട്ടെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ ഫുള്ളായ റൈസ് ഇട്ടെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ചിക്കൻ ഇട്ടുകൊടുത്തു. ഇപ്പം ഇതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രൈഡ് റൈസ് ഇടാൻ വേണ്ടി 2 മുട്ട വേണം. അത് നമുക്കൊന്ന് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇട്ടെടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തെടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ മുട്ട നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ചിക്കൻ നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മുഴുവനായും മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ ഞങ്ങൾ മുട്ട മിക്സ് ചെയ്ത് വെച്ച ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായി മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇപ്പം ഇതിനെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫുള്ളായി മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ സവാളയും ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ചേർത്തെടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർത്തെടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പെപ്പർ പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പെപ്പർ പൊടി. എന്നിട്ട് അതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് മതി സോയാ സോസ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ലെമൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ലെമണിൻ്റെ ജ്യൂസ് ചേർത്തെടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച റൈസ് ഇട്ടെടുക്കാം. ഞാനിപ്പോൾ അതിന് വേണ്ട മയോണൈസ് തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളി അതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇടാം. മുട്ടയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഈ ഫ്രൈഡ് റൈസ് അടിയിലുള്ളതെല്ലാം മുകളിലേക്കാക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ലെമൺ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ചെറുപുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായി മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് നമുക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ മതി. ഇനി നമുക്കിതിനെ നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ മൈനസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റുകയാണ്. ഇപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇത് കഴിക്കാൻ ഞാൻ കുറച്ച് സോസ്, കുറച്ച് മൈനസും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയി കാണുന്നതുവരേക്കും ബൈ ബൈ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞങ്ങളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് അതിനെ ചൂടാക്കി അതിലേക്ക് അരി ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. ഫ്രൈഡ് റൈസിന് വേണ്ട ചിക്കന് പോൺസ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്രൈഡ് റൈസിന് വേണ്ട ചിക്കൻ ഞാൻ ഇവിടെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് സോയാ സോസും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ആ മസാലകളെല്ലാം ചിക്കനിൽ നന്നായി പിടിക്കുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കാൻ തുടങ്ങി അതിലേക്ക് ലേശം എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ അരി മുഴുവനായി ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിനെ ഞങ്ങൾ കുറച്ച് സമയം ഇളക്കി കൊടുക്കുന്നുണ്ട്. അരി വേവിക്കാൻ വെച്ചതിലേക്ക് ഒരു മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. മാഗി ക്യൂബ്സ് പൊടി പൊടിയായിട്ടാണ് ഇട്ടെടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. റൈസ് നല്ല തിളച്ച് വരുന്നുണ്ട്. ഈ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ വെച്ചെടുക്കാം. കുറച്ച് എണ്ണയാണ് വേണ്ടത്. ഇപ്പം ഞാനിവിടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചോറ് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. വെള്ളം ഊറ്റുന്ന ഒരു പാത്രത്തിൽ ചോറിട്ടെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ ഫുള്ളായ റൈസ് ഇട്ടെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ചിക്കൻ ഇട്ടുകൊടുത്തു. ഇപ്പം ഇതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രൈഡ് റൈസ് ഇടാൻ വേണ്ടി 2 മുട്ട വേണം. അത് നമുക്കൊന്ന് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇട്ടെടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തെടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ മുട്ട നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ചിക്കൻ നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മുഴുവനായും മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ ഞങ്ങൾ മുട്ട മിക്സ് ചെയ്ത് വെച്ച ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായി മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിനെ മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഞാൻ ഫുള്ളായി മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ സവാളയും ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ചേർത്തെടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ചേർത്തെടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പെപ്പർ പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പെപ്പർ പൊടി. എന്നിട്ട് അതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് മതി സോയാ സോസ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ലെമൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ലെമണിൻ്റെ ജ്യൂസ് ചേർത്തെടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച റൈസ് ഇട്ടെടുക്കാം. ഞാൻ ഇപ്പോൾ അതിന് വേണ്ട മയോണൈസ് തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളി അതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇടാം. മുട്ട നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഫ്രൈഡ് റൈസ് അടിയിലുള്ളതെല്ലാം മുകളിലേക്കാക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലെമൺ ചേർത്തെടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ചെറുപുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായി മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് നമുക്ക് എഗ്ഗ് ചേർത്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ചേർത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഓയിൽ മതി. ഇനി നമുക്കിതിനെ നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർത്തെടുക്കാം. ഇപ്പം നമ്മളുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റുകയാണ്. ഇപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇത് കഴിക്കാൻ ഞാൻ കുറച്ച് സോസ്, കുറച്ച് മയോണൈസും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയി കാണുന്നതുവരേക്കും ബൈ ബൈ.